നല്ല കിടില മഴയത്ത് നല്ല മന്തി കഴിച്ചാലൊന്നും തോന്നാത്ത ആരെങ്കിലും ഉണ്ടാവും. അങ്ങനെ ഒരു തോന്നൽ ഉള്ളിൽ വന്നിട്ടാട്ടോ നമ്മുടെ ഇന്നത്തെ യാത്ര. അത്രയ്ക്ക് മന്തി അഡിക്ഷൻ ആയ ഫ്രണ്ട്സ് നമുക്ക് എല്ലാവർക്കും ഉണ്ടാവൂലേ. ഞങ്ങളുടെ സ്വന്തം നാടായ നെടുമ്പാശ്ശേരിയിൽ സിനിമയേക്കാൾ കൂടുതൽ ഫാൻസ് ഉള്ളത് ഈ മന്തിക്കാണെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കൂ എങ്കിൽ അതേ കേസ് ദ വൺ ആൻഡ് ഓൺലി അൾറീം മന്തി. നല്ല കിടില ആംബിയൻസ് ലുക്കോട് കൂടി റിനോവേഷൻ ഒക്കെ കഴിഞ്ഞ് മട്ടമന്തി ഒക്കെ ആയിട്ടാണ് നമ്മുടെ അൾറീം ഓപ്പൺ ചെയ്തത്. ഉച്ചയ്ക്ക് 12 മണിയോട് കൂടി തുറക്കുന്ന ഇവിടെ ചിക്കനും നോർമലും പെരിപെരിയും അങ്ങനെ ഒരുപാട് വെറൈറ്റീസും ഇവിടെ കിട്ടും. കൂടാതെ നേരത്തെ തന്നെ വിളിച്ചു പറയുകയാണെങ്കിൽ പുതുതായി ഇൻട്രൊഡ്യൂസ് ചെയ്ത മട്ടമന്തി ഇവിടെ വന്ന ട്രൈ ചെയ്യാട്ടോ. ഞങ്ങൾ ഇവിടുന്ന് 3 വെറൈറ്റീസ് ആണ് ട്രൈ ചെയ്ത്. ആ മന്തിയിലേക്ക് കുറച്ച് മയണൈസ് ഒഴിച്ച് ആ സോസും കൂട്ടി ചിക്കൻ പീസും കൂട്ടി ഒരു പിടി പിടിച്ച എന്റെ മോനെ സ്വർഗം തന്നെയാണ്. വെള്ളിയാഴ്ച ദിവസങ്ങളിൽ ഉച്ചയ്ക്ക് 1:30 തുടങ്ങി ബാക്കി എല്ലാ ദിവസവും ഉച്ചയ്ക്ക് 12 മണി തുടങ്ങിയാണ് ഇവിടെ ഓപ്പണിംഗ് ടൈം വരുന്നു. അപ്പൊ ഈ മഴക്കാലത്ത് ഫ്രണ്ട്സ് ആയിട്ട് നല്ല മന്തിയൊക്കെ കഴിച്ച് എൻജോയ് ചെയ്ത് കൂടെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നമ്മുടെ പേജും കൂടി ഒന്ന് ഫോളോ ചെയ്ത് പോണെന്ന് പറഞ്ഞ് അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ബൈ ഗൈസ്.